പേടിയല്ല നീലേണ്ട, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ, അപ്പോഴേ എനിക്ക് ഈ കളിയിൽ ഹാരം കൂടൂ. നീലകണ്ട, ഒന്നും ഇവിടെ അവസാനിച്ചു എന്ന് കരുതണ്ട, തുടങ്ങണേ ഉള്ളൂ. പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ നടുറോട്ടിൽ വിലങ്ങനെ മലർത്തി കടത്തി അതിന്റെ മുകളിൽ കൂടെ ജീപ്പ് ചാടിച്ച് കളിക്കേ, ഇതെന്താ ഭാരത സർക്കസോ? അതല്ല പ്രൊഫസർ മുതുകാരന്റെ മാജിക്കോ? രണ്ടായാലും സംഗതി കലക്കി കാണാനൊരു ഹരണ്ട്. ഇത് നിന്റെ പോണ്ടിച്ചേരി അല്ല മൂളിക്കണ്ട, ഇവിടെ വന്ന് നീ പെൺകുട്ടികളുടെ അടുത്ത് നിന്റെ സുഡാഫിക്കേഷൻ കാണിച്ചാണ്ടല്ല പൂളും ഞാൻ. ബാസിയ പറയണേ, ചങ്കുറ്റം ബാസി, ഓടറാ എണീറ്റ് പോടാ. എന്റെ അപ്പന്റെ പ്രാണന് വേണ്ടി യാചിച്ച് ഈ കാല് പിടിച്ച് കണ്ണീരൊഴിക്കപ്പോ പുറങ്കാല് കൊണ്ട് തൊഴിച്ച് പടിക്ക് പുറത്തിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, തെമ്മാടി കുഴിയിലടക്കാൻ. ആരോടും പരാതി പറയാതെ പെറ്റമ്മയുടെ കണ്ണീരിനെ സാക്ഷിയാക്കി 10-ാം വയസ്സിലെ ആ അപ്പന് എന്റെ പെങ്ങളുടെ സ്വദേശം. ഇനി എന്റെ പെങ്ങളെ പിന്നാലെ നടക്കണ്ട, നിന്റെ ജാതകത്തിൽ നിന്റെ അപ്പനെ പോലെ അൽപ്പായിച്ചോ, നീ നോക്കിക്കോ. കത്തിച്ചാ പന്നി ചുമ്മാതെ പോയ അവനോടം വരെ പോകാനാണ്. അപ്പൻ ഇങ്ങി വന്നോളും, നീ വിഷമിക്കേണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമില്ല, എനിക്കൊരു വിഷമില്ല. അങ്ങോട്ട് ഇപ്പൊ തീരുമാനിക്കണം. വീടും വിളക്കും ഇല്ലാതെ പണ്ട് ഞാനാണല്ലോ അമ്മച്ചി അധിക പെറ്റാട്ടി പടിയിറങ്ങിയത്. നീയൊക്കെ കളിച്ചത് ജഗത്താനോടാ. നാളത്തെ കൊച്ചിക്കാറ്റിന് നിന്റെയൊക്കെ ചോരയുടെ മണം ഉണ്ടാവും. നാടിനു വേണ്ടി പൊരുതി മരിച്ച ധീരന്മാരെയല്ല, ആ കുറ്റത്തിന് തൂക്കിലിടേണ്ടത് ആലി മുസ്ലിയാരെയല്ല, വെടിവെക്കേണ്ടത് ഈ നിൽക്കുന്ന വാരിയാങ്കുന്നത്ത് കുഞ്ഞമ്മാജിയല്ല, ആദ്യത്തിന് ശിക്ഷിക്കേണ്ടത് ഹിന്ദുവരെയും മുസൽമാനെയും അല്ല, ഈ മണ്ണ് ചോരയോടെ നനച്ചെടുത്ത ബ്രിട്ടീഷ് മാന്റെ മക്കളെയാണ്. എല്ലാവർക്കും ഇത്രയും വേദനിപ്പിക്കാൻ വേണ്ടി പാപം പെണ്ണ് നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ നെഞ്ചു പൊട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ, അത് വേണം പൊട്ടിച്ചോണ്ട് പൊക്കോ. പക്ഷെ എന്റെ മീരമോളെ കണ്ണീര് കുടിപ്പിച്ചാലുണ്ടല്ലോ, സഹിക്കില്ല ഞാൻ. പക്ഷേ നഷ്ടപ്പെട്ടു എന്റെ 9 വർഷങ്ങൾ നിങ്ങളുടെ നിയമത്തിന് തിരിച്ചു തരാൻ കഴിയുമോ? എന്റെ യൗവനം, എന്റെ ഭാര്യ, എന്റെ കുഞ്ഞ്, എന്റെ ജീവിതം, എന്റെ എല്ലാം. ഇവരെ പോലുള്ള പട്ടിണിപ്പാവങ്ങളെ നടുറോട്ടിലിട്ട് ചവിട്ടിപ്പിഴിഞ്ഞ് കുത്തിക്കവർച്ച നടത്താനല്ല, സംരക്ഷിക്കാൻ. ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈര ജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ, അതാണ് പോലീസ്. അതാവണമെടാ പോലീസ്. നേരെ നിൽക്കാറാവുമ്പോ പറയണം, നമുക്ക് ഒന്നോടൊന്ന് മുട്ടണ്ടേ. വേലായുധനെ നേരെ നിന്ന് അടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ടേ. ഒറ്റയ്ക്ക് ഓടി ജയിച്ച് ഇവിടം വരെ എത്തിയ എന്റെ നെഞ്ചത്തേക്ക് ഇരട്ടക്കോയില് തോക്കി ചൂണ്ടി ഉന്നം പിടിക്കാൻ ഇത്രയും കാലം നീ കൊണ്ട ഇളം വെയിലും ഉണ്ട പുത്തിരി ചോറും പോരാ. ഈ ഉള്ളം കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച അടിവയറ്റിലേക്ക്. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു. കുട്ടാടൻ പാടത്ത് കൂറി നാടും പണിയും നടക്കുമ്പോൾ കാര്യങ്ങള് ചൊല്ലിയില്ലേ ഒരു 100 കൂട്ടം കാര്യങ്ങള്.